ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറം ശിവ ടെമ്പിളിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് മുങ്ങിയ സീനാണ് കേട്ടോ. ഫുള്ള് മുങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് മുങ്ങണ കാണണമെന്ന്. ഫുള്ളെന്ന് വെച്ചാൽ ഫുള്ള് ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ രാവിലെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ് ഇവിടെ നിറച്ച് ചെളിയായി കിടക്കണേ. കുറേ കാണുന്ന സ്ഥലമൊക്കെ നമ്മുടെ ഇത് ഉത്സവം നടക്കുന്ന ടൈം കടകൾ വരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ അവിടെ ഫുള്ള് പുല്ലൊക്കെ പിടിച്ച് കുറേ കാക്കകളൊക്കെ ഇരിപ്പുണ്ട്. നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോകണം കേട്ടോ. രാവിലേക്ക് ഇവിടെ കണ്ടോ, ഇവിടം വരെയൊക്കെ വെള്ളം കയറി. നമ്മൾ അതിൻ്റെ ലെവൽ വരെയൊക്കെ വെള്ളം കയറി കേട്ടോ. രാവിലെയൊക്കെ നല്ല പൊങ്ങിയായിരുന്നു വെള്ളം. മഴ പെയ്ത് ഇപ്പോൾ കുറഞ്ഞിട്ടാണ് ഈ ലെവലായി നിൽക്കണം. റോഡിന് നടുക്കൂടി നടന്നു തന്നെ ഉണ്ടോ പശുണ്ട് ആള്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.